വെൽക്കം ബാക്ക് ടു വില്ലേജീനിയസ്. അപ്പോൾ ഇവിടെ നല്ല മഴയാണ്. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണാൻ ശ്രമിക്കണം. വളരെ കുറച്ച് കാര്യങ്ങളെ പറയുന്നുള്ളൂ. അപ്പോൾ നിങ്ങൾ എല്ലാവരും പോയി വീഡിയോ കണ്ടിട്ട് വാ. ബാക്കി കാര്യങ്ങൾ ഞാൻ വഴിയേ പറയാം. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക. എല്ലാവർക്കും ഷെയർ ചെയ്യുക. ചാനൽ ആദ്യമായിട്ട് കാണുന്നെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ ശരി. ഇപ്പം നമ്മൾ ചെയ്യുന്ന പരിപാടി ചേസ് കട്ട് ചെയ്ത് മാറ്റുവാണ്. ഇപ്പോൾ സൈലൻസറിൻ്റെ പോർഷനാണ് കട്ട് ചെയ്യുന്നത്, എൻജിൻ അഴിച്ചിറക്കാൻ വേണ്ടി. എൻജിൻ അഴിച്ചിറക്കിയ ശേഷം ബാക്കിയുള്ള ഭാഗങ്ങളെല്ലാം നമ്മൾ എടുത്തു മാറ്റും. സസ്പെൻഷൻ, ബ്രേക്ക് ലൈന്, ബാലൻസിങ് റോഡ്, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ മാറ്റും. എന്നിട്ട് കമ്പനി ചേസ് പോലെ ആക്കി എടുക്കും. എന്നിട്ടാണ് നമ്മൾ വണ്ടിയുടെ വർക്ക് ചെയ്യുന്നത്. അപ്പോൾ ഇത് കുറച്ച് ശ്രമകരമായ ജോലിയാണ്. അപ്പോൾ ജിനു അവനെ നിങ്ങൾക്ക് കാണാം. അപ്പോൾ ജിനുവും ഞാനും കൂടിയാണ് ചെയ്യുന്നത്. അവനെന്നും എൻ്റെ ഒരു കൂടെ എൻ്റെ കട്ടപ്പട്ടിയാണ്. അപ്പോൾ അവൻ എല്ലാ കാര്യത്തിലും ഇറങ്ങി വരും. അപ്പോൾ ഞങ്ങൾ ആദ്യം ചെയ്യുന്ന പരിപാടി എൻജിൻ ഇറക്കി വെക്കുകയാണ്. ശേഷമാണ് ബാക്കി വർക്കുകൾ വരുന്നത്. നന്നായിട്ടൊന്ന് കുടിക്കുക. നമുക്ക് സ്ഥലം ഈ എഞ്ചിൻ കുറ്റവും ചോദിക്കാം. ഇറങ്ങാൻ പറ്റില്ല. വർഷങ്ങൾക്ക് ഒരു സല്യൂട്ട് കൊടുക്കാല്ലേ? അല്ല, അവന്മാര് മറ്റേ ജാക്കിയുണ്ട്. ഗൈസ്, വെൽക്കം ബാക്ക് ടു വില്ലേജീനിയസ്. അപ്പോൾ ഞാൻ വണ്ടി മൊത്തം പൊളിച്ചു. ഞാൻ മാത്രമല്ല, എൻ്റെ കൂട്ടുകാരൻ ജിനു ഉണ്ടായിരുന്നു. അപ്പം അവൻ ബിഗ് താങ്ക്സ് ടു ജിനു. അവനോട് നന്ദി പറഞ്ഞാൽ പോരാ, അവൻ ഭയങ്കരമായിട്ട് എന്നെ ഹെൽപ്പ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇതാണ് 800ൻ്റെ പാർട്സ്: വീൽ ഹബ്ബ്, സസ്പെൻഷൻ, ഫ്രണ്ട് ആക്സിൽ, ട്രാൻസ്മിഷൻ, പിന്നെ ഗിയർ ബോക്സും എൻജിൻ അടക്കം തൂക്കിയെടുത്ത് വെച്ചിട്ടുണ്ട്. സമയം ഒരുപാടായി, രാത്രി ഇപ്പോൾ ഏകദേശം 10-10:30 അവനായി. സ്റ്റിയറിംഗ് ബോക്സ് ഇതാ നമ്മുടെ 800 ഇൻ ഇറ്റ്സ് ഗ്ലോറി. ഒന്നുമില്ല. ഇപ്പോൾ ശരിക്കും പറഞ്ഞാൽ ഫാക്ടറി ചേസിലാണ് വണ്ടി ഇരിക്കുന്നത് കേട്ടോ. ഫാക്ടറി ചേസ് മോഡലിലാണ് ഇപ്പോൾ വണ്ടി ഇരിക്കുന്നത്. വണ്ടിയിൽ ശരിക്കും പറഞ്ഞാൽ പെട്രോൾ പൈപ്പുകളോ ഒരു ലൈനോ ഒന്നുമില്ല. ഒരു വയറ് പോലും, ഇലക്ട്രിക് വയറ് പോലും ഇല്ല. അതേപോലെ ആക്കി ഒരു ഹെഡ്ലൈറ്റ് ഉണ്ട്, അത് അഴിക്കാൻ വെച്ചേക്കുന്നതാണ് ഉണ്ടോ. ബാക്കി എന്നൊക്കെ പറഞ്ഞാൽ എനിക്ക് പട്ടിക്കാലി എന്ന് വേണം പറയാം. ഒന്നുമില്ല, വെറും കാലി. പിന്നെ നമ്മുടെ ഇതിനു മുമ്പ് നമ്മുടെ ഫാറ്റ് ബൈക്കിൻ്റെ ഒക്കെ വീലിരിപ്പുണ്ട്, അതൊക്കെ ഞാൻ അഴിച്ചതാണ് കേട്ടോ. പിന്നെ നമ്മുടെ 800ൻ്റെ വീലിരിപ്പുണ്ട്. വണ്ടി ഞാൻ നടുവേ കട്ട് ചെയ്ത് കേട്ടോ. നിങ്ങൾക്ക് കാണാൻ പറ്റുമെന്ന് അറിയത്തില്ല, ഞാനൊന്ന് ഫോക്കസ് അഡ്ജസ്റ്റ് ചെയ്യാം. ഓക്കെ, വണ്ടി ഞാൻ നടുവേ മുറിച്ചു. 800 ഫുള്ള് നടുവേ മുറിച്ച് ബാക്കിലെ പീസ് ആ മൂലയ്ക്ക് കമത്തി ഇട്ടിട്ടുണ്ട്. നമ്മുടെ ഫാറ്റ് ബൈക്കിൻ്റെ ബാക്കിലെ ഏരിയ കേട്ടോ. ഫാറ്റ് ബൈക്ക് ആരും കണ്ടില്ലെന്ന് പറയുന്നത്. അതൊക്കെ എനിക്ക് പണി അയച്ചിട്ട് മടിയാണ് ഞാൻ മാറ്റി വെച്ചാൽ. പിന്നെ ബാക്കിലെ മാരുതി 800ൻ്റെ തന്നെ പവർ ട്രസ് എൻ്റെ ക്ഷീണം കാരണമാണ് കേട്ടോ. ലീഫ് സെക്ഷൻ, വീൽ സെക്ഷൻ ഇതിൻ്റെ തിരിപ്പുണ്ട്. ഫ്രീ റോളേഴ്സാണ് രണ്ട് സൈഡും. ഫ്രീ റോളർ. നാക്ക് വരെ ഇതായി തുടങ്ങി. പിന്നെ നമ്മൾ വേറൊരു വണ്ടിക്ക് വേണ്ടി വെച്ചേക്കാണ്, അതൊക്കെ ഞാൻ പിന്നെ പറഞ്ഞുതരാം. ഓക്കെ. പിന്നെ ഇത് സ്റ്റിയറിംഗ് വീല് നമ്മുടെ പ്ലാറ്റിന ഇരിക്കുന്നത്. അവനെയും നാളെ ഞാൻ കണ്ടിച്ച് എഞ്ചിൻ മാത്രം ഇവിടെ വെച്ച് ബാക്കിയെല്ലാം ഞാൻ കയറ്റി വിടുന്നതായിരിക്കും. ബാക്കിയെല്ലാം ഞാൻ കയറ്റി അയക്കും. കണ്ടല്ലോ നമ്മുടെ പ്ലാറ്റിന കണ്ടല്ലോ. ഇവനെ എനിക്ക് കൊടുക്കണമെന്ന് യാതൊരുവിധ ആഗ്രഹവും ഇല്ലായിരുന്നു. പിന്നെ ഞാനങ്ങ് കൊടുക്കുക, വേറെ വഴിയില്ല. പിന്നെ അതൊക്കെ സ്ക്രാപ്പായിട്ട് കൊടുക്കാനുള്ള സാധനങ്ങളാണ് കേട്ടോ. ഇതുണ്ടല്ലോ, പ്ലാറ്റിനയും സ്ക്രാപ്പ് മെറ്റീരിയലും. പിന്നെ എന്താ, ട്രൈക്കിൻ്റെ പെട്രോൾ ടാങ്ക്, നമ്മുടെ ട്രൈക്ക് ഞാൻ കൺവേർട്ട് ചെയ്ത് ATV ആക്കിയിട്ടുണ്ട്. നമ്മളിപ്പോൾ ക്വാഡ് ബൈക്കാണ്, കാരണം വളയ്ക്കാനുള്ള എളുപ്പത്തിലാണ്. പക്ഷേ എൻ്റെ ട്രൈക്കിനെ ഞാൻ വല്ലാണ്ട് മിസ് ചെയ്യുന്നുണ്ട്. പക്ഷേ സൂണർ ഓർ ലേറ്റർ നമ്മുടെ ട്രൈക്ക് തിരിച്ചു വരും. ട്രൈക്കിനെ ഞാൻ തിരിച്ചു വരുത്താനുള്ളൊരു
പ്ലാനിലാണ്. കുറച്ചുകൂടെ ഫണ്ട് കിട്ടിക്കഴിഞ്ഞാൽ ട്രക്കിന് നമുക്ക് ശരിയാക്കാം. ഇപ്പോൾ അടുത്തെങ്കിലും ഉണ്ടാവില്ല, നിങ്ങളൊന്ന് ക്ഷമിക്കുക. അടുത്തെങ്കിലും ഉണ്ടാവില്ല, ഡെഫിനറ്റായിട്ട് അടുത്തെങ്കിലും ഉണ്ടാവില്ല. നമ്മൾ ഇവനെ ആയിട്ടായിരിക്കും ഇനി കോൺസെൻട്രേറ്റ് ചെയ്യുന്നത്. ഞാൻ ഉണ്ടാക്കിയതിലും വെച്ച് വൺ ഓഫ് മൈ ബിഗ്ഗസ്റ്റ് ബിൽഡ് എവർ. ഞാൻ ഇലക്ട്രിക് ജീപ്പ് ഉണ്ടാക്കിയിട്ടുണ്ട്. അന്നേരം എനിക്ക് ചാനലില്ല. ഇലക്ട്രിക് ജീപ്പ്, നമ്മുടെ മോസ്റ്റർ ഫാറ്റ് ബൈക്ക്, ട്രൈക്ക്, ATV, ഈ വണ്ടികൾക്കെല്ലാം ശേഷം ഞാൻ ഉണ്ടാക്കിയ വൺ ഓഫ് മൈ ബിഗ്ഗസ്റ്റ് പ്രൊജക്റ്റ് ഇതാണ്. ഞാൻ ഇതിനു മുമ്പ് ഒരു വീഡിയോ ഇട്ടിട്ടുണ്ട് നമ്മൾ എന്താ ചെയ്യാൻ പോകുന്നതെന്ന്. അപ്പോൾ അത് കാണാത്തവർക്കായിട്ട് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ ലിങ്ക് കൊടുത്തേക്കാം. പിന്നെ വേറെ എന്ത് ഏരിയയിലേക്ക് വരുന്നത്, ഇവിടുത്തെ ഒരു എൻജിൻ റൂമിൻ്റെ ഒരു ചെറിയ സെക്ഷൻ കട്ട് ചെയ്തെടുക്കാനുണ്ട്. നാളെ ഫുള്ള് കട്ടിങ് ഉണ്ട്. നാളെ തറ കട്ട് ചെയ്യും. എല്ലാം കട്ട് ചെയ്ത് നമ്മൾ ഒഴിവാക്കിയെടുക്കും. പിന്നെ ഈ എൻജിൻ ഞാൻ കാണിച്ചു തന്നല്ലോ. അപ്പോൾ വേറൊന്നുമില്ല, എനിക്ക് അളവും കാര്യങ്ങളൊക്കെ വരച്ച് വെക്കാനുണ്ട്. കുറച്ച് ബോട്ടും കാര്യങ്ങളൊക്കെ ഇടാനുണ്ട്. സോ ടിൽ ദെൻ ബൈ. അപ്പോൾ ഇനി നമ്മൾ എൻജിൻ റൂം കട്ട് ചെയ്തെടുക്കാൻ പോവാണ്. അപ്പോൾ ഇനി നമുക്ക് അതൊന്ന് കാണാം. നമ്മളിപ്പോൾ എഞ്ചിൻ റൂം മൊത്തം കട്ട് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. എഞ്ചിൻ റൂം നമുക്ക് വേണ്ട ചെറിയൊരു സെക്ഷനാണ് ഇത് നമുക്ക് ചെയ്തെടുക്കാം. പക്ഷേ നമുക്ക് ചിലവ് കുറയ്ക്കാൻ വേണ്ടി നമ്മളിങ്ങനെ ചെയ്യുന്നത്. അതാകുമ്പോൾ നമുക്ക് ഡയമീറ്റർ നോക്കണ്ട. പിന്നെ കുറച്ച് അഡീഷണൽ ചേഞ്ചസ് വരുത്താനുണ്ട്, കുറച്ച് സാധനങ്ങൾ അഡീഷണൽ കയറ്റാനുണ്ട്. നമ്മൾ ഈ ഒരു ചെറിയ സെക്ഷൻ മാത്രമേ നമ്മൾ എടുക്കുന്നുള്ളൂ കേട്ടോ. ഇതിൻ്റെ ഫൗണ്ടേഷൻ നമുക്ക് ആവശ്യമുണ്ട്. ഏറ്റവും വെയിറ്റുള്ള ഏരിയ ആണ്, ഏറ്റവും സ്ട്രോങ് ഉള്ള ഏരിയ ആണിത്. ഇതൊക്കെ ഇനി വരാൻ പോകുന്ന ഭാഗങ്ങളാണ്. അപ്പോൾ ഔട്ടർ എടുക്കാൻ സമയം കിട്ടാത്തതുകൊണ്ടാണ് ഇങ്ങനൊരു ഔട്ടർ ചെയ്യുന്നത്. അപ്പോൾ തുടർന്ന് നല്ല വീഡിയോ ആയിട്ടും നല്ല കണ്ടൻറ്റുമായിട്ടും വീണ്ടും കാണുന്ന പ്രതീക്ഷയിൽ ഇറ്റ്സ് മീ വില്ലേജ് ജീനിയസ് സൈനിങ് ഔട്ട്.